ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്കല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആപ്പിൾ ജെല്ലി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് അവിടെ ആപ്പിൾ ജ്യൂസ്. ഇത് വെച്ചാണ് നമ്മൾ ജെല്ലി ഉണ്ടാക്കാൻ പോകുന്നത്, ആപ്പിൾ ജെല്ലി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ചൈന ഗ്ലാസ്. ഇത് 2 സാധനങ്ങൾ ആവശ്യമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ 10 രൂപയാണ് വില. ഇതുപോലത്തെ സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഏത് പാത്രമാണെങ്കിലും പ്രശ്നമില്ല. ഇതിലോട്ട് ആപ്പിൾ ജ്യൂസ് ഒഴിച്ച് നോക്കി പാത്രത്തിലോട്ട്. നമുക്കിതൊന്ന് ചൂടാക്കാം. നമ്മൾ ഇൻഡക്ഷൻ കുക്കർ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇടാം. മധുരം കുറവാകൊണ്ടാണ്. ജ്യൂസിനെല്ലാം മധുരം ഉണ്ട്, എന്നാലും നമുക്കൊരു ആവശ്യത്തിന് മധുരമാണ്. അതിനോട് നമ്മൾ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിനകത്തിടാം. അതിനകത്ത് ഇട്ടാവുള്ളൂ. അവൻ അരിഞ്ഞായിരുന്നു ചൈനകത്ത്. ഇടാം. അതിനകത്തൊക്കെ നല്ലോണം അലിഞ്ഞ് ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. നമുക്കിനി ഇത് ചെറിയൊരു അതിലോട്ടം ഒഴിച്ച് കൊടുക്കാം. അത് നമ്മൾ നല്ല നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ആവശ്യമില്ല, വെളി വെച്ചാൽ മതി. ചൂട് ആറി കഴിയുമ്പോൾ നല്ല സെറ്റായി കിട്ടും, ജെല്ലിയെ കിട്ടും. ഒരു 10 മിനിറ്റ് വെളി വെക്കാം. ജെല്ലി റെഡിയായി. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ തട്ടിയിട്ട് വരുന്നില്ല. നമുക്ക് ഇതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ജെല്ലി ഉണ്ടായി, ആപ്പിൾ ജെല്ലി. അപ്പം ഇനി കഴിച്ച് നോക്കാം. എന്ന് പറയാൻ നല്ല ആപ്പിൾ ജ്യൂസിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അടിപൊളി സാധനം. നല്ല ജെല്ലിയാണ്, നല്ല അടിപൊളി. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ആകെ 2 സാധനങ്ങൾ ആവശ്യമുള്ളൂ, ആപ്പിൾ ജ്യൂസും ജലാറ്റിനും. ജലാറ്റില്ലെങ്കിൽ ചൈന ഗ്ലാസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ലഭിക്കാൻ നിങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.